Hello friends, Assalamualaikum. Welcome back to my channel Health and Mom Vibes. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ ഈവനിംഗ് സ്നാക്കിന്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കത് ഉണ്ടാക്കാൻ ആവശ്യമായ ചേരുവകൾ നോക്കാം. 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചു വെച്ചിട്ടുള്ളത്, മല്ലിച്ചപ്പ്, കറിവേപ്പില ആവശ്യത്തിന്, ഒരു വലിയുള്ളി കൊത്തി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് 1/2 സ്പൂൺ വീതം, 1/2 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, 3 സ്പൂൺ അരിപ്പൊടി. ഇത്രയും ചേരുവകളാണ് നമുക്ക് വേണ്ടത്. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമ്മള് പുഴുങ്ങി മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിലേക്ക് വലിയുള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, ഉപ്പ്, മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. അപ്പൊ അരിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഞാന് കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഉരുളകളാക്കി ഇങ്ങനെ നീളത്തിലുള്ള കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ഷേപ്പിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. അപ്പൊ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്ത് തരാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോ നമ്മളെ സ്നാക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അടിപൊളി സ്നാക്കാണ്. ഒരു സൈഡ് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മളെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഷെയർ ചെയ്യണം. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.